ഹലോ, വെൽക്കം ബാക്ക് ടു ഡോക്സ് ബ്ലാഷ്. നാസ ആദ്യമായിട്ട് സ്പേസിൽ അയച്ച ചിമ്പാൻസിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു നിങ്ങൾക്കറിയുമോ? സ്പേസിൽ അയക്കാൻ വേണ്ടി നാസ 40 ചിമ്പാൻസികളെ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സബ്ജക്ട് 65 എന്ന് പറയുന്ന ചിമ്പാൻസിനെ സെലക്ട് ചെയ്ത് അതിനെ സ്പേസിലോട്ട് അയക്കേണ്ട എല്ലാവിധ നടപടികളും എടുത്തു. പക്ഷേ ഇതിൽ വലിയൊരു ടെൻഷൻ നാസയുടെ ഭാഗത്തുണ്ടായിരുന്നു. കാരണം സ്പേസിൽ വെച്ച് ആ ചിമ്പാൻസിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഫുൾ ഉത്തരവാദിത്വം നാസയുടെ ഭാഗത്താണ്. അതുകൊണ്ട് നാസ ഇതിൽ കൃത്യമായി തന്നെ പ്രവർത്തിച്ച് 1961 ജനുവരി 31 ഒരു കംപ്ലീറ്റ് സ്പേസ് ഷൂട്ട് അണിയിച്ച് ചിമ്പാൻസിനെ സ്പേസിലോട്ട് ഒരു ക്യാപ്സ്യൂൾ അയക്കുന്നു. ചിമ്പാൻസിയുടെ ദേഹം മുഴുവനും സെൻസർ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടാകും. കാരണം സ്പേസിലെത്തിയ ചിമ്പാൻസി സീറോ ഗ്രാവിറ്റിയിൽ അതിന്റെ ദേഹത്ത് വരുന്ന എല്ലാവിധ ചേഞ്ചസും റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും സെൻസറുകൾ ഫിറ്റ് ചെയ്തത്. ചിമ്പാൻസി സ്പേസിലെത്തി എല്ലാവിധ റെക്കോർഡുകളും റെക്കോർഡ് ചെയ്തതിനു ശേഷം വീണ്ടും ആ ക്യാപ്സ്യൂൾ തിരിച്ച് ഭൂമിയിൽ നോക്കി വന്ന് അറ്റ്ലാന്റിക് ഓഷ്യനിൽ വീഴുന്നു. ഈ ക്യാപ്സ്യൂൾ കടലിന് വീണതിനു ശേഷം ആ ക്യാപ്സ്യൂൾ കളക്ട് ചെയ്ത് അതിന്റെ ഉള്ളിലുള്ള ചിമ്പാൻസിനെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. പിന്നീട് അത് കുറെ കാലം കൂടെ ഒരു കുഴപ്പവുമില്ലാതെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സക്സസ്ഫുൾ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് ആ ചിമ്പാൻസിക്ക് ഹാം എന്ന പേരും നാസ നൽകി.